ജോർജ്ജം തോമസ് സോ വയനാട്ടിലേക്കുള്ള നിലവിലുള്ള താമരശ്ശേരി ചുരം ദിവസേന ഏതാണ്ട് 20,000 വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ചുരത്തിന് വീതി കൂട്ടുക എന്ന് പറയുന്നത് അസാധ്യമായ ലക്ഷ്യമാണ്. അതുകൊണ്ട് കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് ബദൽ അനിവാര്യമായ ഒരു സംഗതിയാണ്. ഇത് കണക്കിലെടുത്തുകൊണ്ട് ആരക്കാമ്പയിൽ നിന്ന് കള്ളാടി ഇതിലേക്ക് ഒരു തുരങ്കപാതയുടെ നിർമ്മാണത്തെക്കുറിച്ച് വർഷങ്ങളായി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ 20 കോടി രൂപ അതിനുവേണ്ടി പ്രാഥമികമായി നീക്കിവെച്ചിട്ടുണ്ട്. ഡോക്ടർ ശ്രീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യം പരിശോധിച്ച് അവർ അക്കാര്യത്തിൽ വളരെ സഹായകരമായ നിലപാടാണ് സ്വീകരിച്ചത്. ഡോക്ടർ ശ്രീധരൻ്റെ ഇടപെടലിന്റെ ഫലമായി കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ഇതിൻ്റെ സാധ്യതാ പഠനം നടത്തുന്നതിനും DPR തയ്യാറാക്കുന്നതിനുമെല്ലാം തയ്യാറായി മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അവരവരുടെ ഇത് കണക്കിലെടുത്തുകൊണ്ട് ഈ വയനാടിലേക്കുള്ള തുരങ്കപാത അതിവേഗം നിർമ്മിക്കുന്നതിന് വേണ്ടി കൊങ്കൺ റെയിൽ കോർപ്പറേഷനെ അതിൻ്റെ പ്രാഥമികമായ DPR തയ്യാറാക്കുന്നതിന് മറ്റുമായി ചുമതലപ്പെടുത്താൻ അടിയന്തര നടപടി സ്വീകരിക്കണം. ആ തുരങ്കപാത യാഥാർത്ഥ്യമാക്കി മാറ്റാൻ ആവശ്യമായ മറ്റ് നടപടികൾ തുടർന്ന് ഉണ്ടാവണമെന്നതാണ് എൻ്റെ സബ്മിഷൻ. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്നത് നിലവിൽ പ്രധാനമായും താമരശ്ശേരി ചുരം റോഡ് വഴിയാണ്. കുത്തനെയുള്ള കയറ്റിറക്കങ്ങളും 9 ഹെയർപിൻ മുളകുകളും ചേർന്നതാണ് താമരശ്ശേരി ചുരം റോഡ്. അധികരിച്ച വാഹന ഗതാഗതവും റോഡിൻ്റെ പരിമിതികളും മൂലം ഗതാഗതക്കുരുക്കും അപകടങ്ങളും വർഷങ്ങളായുള്ള അനുഭവമാണുള്ളത്. ഗതാഗതക്കുരുക്കും വർദ്ധിച്ച തോതിലുള്ള വാഹനാപകടങ്ങളും ദൈനംദിനം സംഭവിക്കുന്ന ഈ പാത നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനാൽ ബദൽ റോഡിനായി കണ്ടെത്തിയ 3-ാമത്തെ ബദൽ മാർഗമാണ് ആനക്കാമ്പൊഴിൽ കള്ളാടി മേപ്പാടി റോഡ്. ഈ റോഡ് പ്രവൃത്തിക്ക് വേണ്ടി 1/11/2016 1502/2016 PWD എന്ന ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം 20 കോടി രൂപ കേരള ഇൻവെസ്റ്റ്മെൻറ്റ് ബോർഡിൽ കിൻഫിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആനക്കാമ്പൊഴിയിൽ കള്ളാടി മേപ്പാടി റോഡിലുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രവൃത്തി നടത്തിയിരുന്നു. ആയതിന റിപ്പോർട്ട് അനുസരിച്ച് കൊടുഞ്ചുരമായ കുന്നിന് മുകളിലൂടെ പാതയുണ്ടാക്കുന്നത് അപ്രായികളാണെന്ന് കണ്ടെത്തി. കൂടാതെ കാട്ടിലൂടെയാണ് പാത കടന്നു പോകുന്നത്. വനത്തിൻ്റെ അനുമതി കിട്ടിയിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 1850 മീറ്റർ ഉയരത്തിലുള്ള ഈ മല കാഠിന്യമുള്ള കരിങ്കൽപ്പാറയായതുകൊണ്ട് തണൽ നിർമ്മിക്കുന്നത് ഉത്തമമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നിലവിലുള്ള വനപ്രദേശത്തെയും ജൈവ ജന്തു വൈവിധ്യങ്ങളെയും പരിസ്ഥിതിയെയും ബാധിക്കാത്ത വിധം തുരങ്കപ്പാത നിർമ്മിക്കാമെന്നാണ് ഈ പാതയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പാതയ്ക്കായുള്ള പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും അലൈൻമെൻറ്റ് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. മേൽ സൂചിപ്പിച്ചതുപോലെ കുന്നിന് മുകളിലൂടെ പാത അപ്രായോഗികമായതിനാൽ പണം നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ചുള്ള പ്രാഥമിക റിപ്പോർട്ട് പൊതുമരാമത്ത് വകുപ്പ് ഡയറക്ടറും പാലങ്ങളുടെ വിഭാഗം ചീഫ് എഞ്ചിനീയർ സർക്കാരിന് നൽകിയിട്ടുണ്ട്. പ്രസ്തുത പദ്ധതി കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ കഴിയുമോ എന്നതിൻ്റെ സാധ്യതകൾ ആരാഞ്ഞ് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ചീഫ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ പാതയ്ക്ക് വേണ്ടി ഗവൺമെൻറ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സബ്മിഷനുകൾ റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഉത്തരങ്ങൾ ബഹുമാനപ്പെട്ട അംഗങ്ങൾക്ക് മന്ത്രിമാർ ലഭ്യമാക്കേണ്ടതാണ്.